ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നമുക്ക് ഒരു ചോക്ലേറ്റ് ബ്രൗണി ഉണ്ടാക്കാം. ഇതിലേക്ക് നമുക്ക് ഫസ്റ്റ് തന്നെ നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. 1 കപ്പ് മൈദ, 1/2 കപ്പ് കൊക്കോ പൗഡർ, ഒരൽപ്പം സോൾട്ട്, കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിത് അരിച്ചെടുക്കാം. ഇനി നമ്മുടെ വെറ്റ് ഇൻഗ്രീഡിയൻസ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് 1/2 കപ്പ് ബട്ടർ, 2 എഗ്സ്, ഒരൽപ്പം വാനില എസൻസ്, ഇതെല്ലാം നന്നായിട്ട് വിസ്ക് ചെയ്തെടുത്താം. നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസിലേക്ക് നമുക്ക് 1 കപ്പ് പൗഡേർഡ് ഷുഗറും കൂടെ ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്യാം. ഇത് കുറച്ചായിട്ട് നമ്മുടെ വെറ്റ് ഇൻഗ്രീഡിയൻസിലേക്ക് ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതൊരു ബേക്കിംഗ് ട്രേയിലേക്ക് മാറ്റണം. ഞാനിതിപ്പം മൈക്രോവേവ് ആണ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങളുടെ അടുത്ത് അതില്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പ്ലം കേക്ക് ഉണ്ടാക്കിയ പോലെ കടായിലും ചെയ്യാവുന്നതാണ്. 5 മിനിറ്റ് എടുക്കത്തേ ഉള്ളൂ. മൈക്രോവേവിലാണെങ്കിൽ നമുക്കിത് പ്രീഹീറ്റ് ഒന്നും ചെയ്യേണ്ട, മൈക്രോവേവ് മോഡിൽ വെച്ചാൽ മതി. 5 മിനിറ്റ്സ് കൊണ്ട് എനിക്കിത് കുക്കായി കിട്ടിയിട്ടുണ്ട്. 5 മിനിറ്റ്സിന് ശേഷം ഞാൻ എടുത്തതാണ്. നന്നായിട്ടെല്ലാം വെന്തിട്ടുണ്ട്. നമ്മുടെ സ്ക്യൂറൊക്കെ ക്ലീൻ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും 5 മിനിറ്റ്സ് മതിയാവും. അപ്പം നമ്മുടെ ചോക്ലേറ്റ് ബ്രൗണി റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്കൊരൽപ്പം പൗഡർ ഷുഗർ ആഡ് ചെയ്യാം. ഇത് ഓപ്ഷണൽ ആണ്. ഈ ചോക്ലേറ്റ് ബ്രൗണിയുടെ കൂടെ ചോക്ലേറ്റ് സിറപ്പ് അല്ലെങ്കിൽ വാനില ഐസ്ക്രീം നല്ല കോമ്പിനേഷനാണ്. ഇത് മെയിനായിട്ടും വാനില ഐസ്ക്രീമിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.